हलो एवरी वन वेलकम बैक टू अवर चानल फ्रेंड्स नसीम नाम इन वीडियो नोक टूडे लेटस्ट मूवी अप्डेट सो मूवी अप्डेट नोक मे आदमी क्यों ए वीडियो आदमी का आलका दयवे चानल सपोर्ट सब्सक्राइब बेल क्लिक या मत वीडियो नोटिफिकेशन ओरों वरिदी नाम आदमी नोक वाड़ीवासल सीम मे बी लाइट और पणि किटा साध्यता सो आ मूवी के पणि कहान साध्यता वह मूवी के एक्सपेलि आम का प्रेक्षक पणि कम विदर सीम के विजय सेतुपति प्रोपर षूटिंग कंप्लीट आकल वेटमा डयरेन विजय सेतुपति कोमडी नायकन सूर्य नायकन वर सीम अब अगर विजय सेतुपति ऑलरेडी और सीम कमिटमेंट को वे मूवीस षूटि पे विद कंप्लीट लेट आगे साध्यता वाले कूड़ल सो अब एक्सपेलि वाड़ीवास सीम षूटिंग कंप्लीट वर्ष वेम क्यों नमुक नेक्स्ट इयर वाड़ीवास का साध्यता वाले कुमान को नमक कामर सीम पीटी लेटस्ट कम नमुक पोंगल रिलीस वेट प्लान सो सीम फस्ट आर्क मतलब वाले फास्ट वाले फास्टी एक्सपेलि सीम टीसर नमु दीपावल के वरूर क्यों ट्रेलर नमुक डिशंबर वरूर क्यों क्रिस्मसिन सो ए मम्मूटी पुलु सीम रदीना शर्षाद डायरेक्ट सीम सीम सेकंड लुक नमुकबल और फैमिली मूवी आना सेकंड लुक का नमुक तोह एक्सपेलि सीम क्लास मास जर्नल वह सीम पार्वती तिरुवत्तम ईर मूवी लीडिंग रोल वे मम्मूटी वाइफ पार्वती तिरुवत्तम वरान साध्यता सीम षूटिंग ईरमासम एीर्कम क्यों रिलीस नमुक क्रिस्मसी प्लान क्यों अप्डेट वेटी का कोडियल सीम विजय आंटी लीडिंग रोल वर सीम सो अब तमिनाटे हिटा सीम सो नमक केर अक्टोबर 28 तीयटर मूर स्क्रीन सीम नमु प्रदर्शिपुर क्यों का डॉक्टर सीम शिवकार्तिकेय नायकन वरुद नेल्सन बी दिलीप कुमार डायरेक्ट सीम रेस्पोसान नमुक तमिनाटे सीमें कटिको सीम अक्टोबर 25 नमक के रिलीसी वरान वाले वाली रीती साध्यता क्यों एक्सपेलि सीम आदमें नमुक ओ टी टी वरुद टी वील सन टी वील क्यों सणक्स्ट सीम रईट्स स्वंतमान साध्यता वाले कूड़ल क्यों तलेवी सीम सो ना कंगना रनौट अरविंद रामस्वामी लीडिंग रोल पॉलिटिकल मूवी है सो अ मलयालम वर्षन नमुक आमसोन प्राइमिलवेलबल तापर चेक नोक दुलखर् सलमान और हिंदी मूवी आर् बालकिया डायरेक्शन वरुद हिंदी मूवी सो आ मूवी टाइटल मोशन पोस्टर नमुक औट्टो सीम नमुक अमिताभ बच्चन सन्नी डियोल लीडिंग रोल वो सीम नमुक नेक्स्ट इयर रिलीस क्यों सैको थ्रिलर जर्नल वरुद मूवी है और तात्विकवलोकनम सीम इतर व्यतस्तर मूवी है जोर्ज जोर्ज निरंजन के लीडिंग रोल वर सीम सो नवंबर लास्ट और अलग डिशंब फस्ट वीक सीम नमुक तीयटर रिलीसी वरान साध्यता क्यों को ऑफीषल अप्डेट वरिदाइम अन्नाते सीम सेकंड सोंग नमुकबल नॉर्मल गुड सोंग सो नायिक वरा ना नयनतारे दीपावली सीम रिलीस प्लान नमें तलेवर नायकन वरुद सो सीम टीसर उड़ने आयुध पूजे वरा सा कम पुष्प सीम सेकंड सोंग नमुक अक्टोबर 30 वरुम सी श्रीराम सीम पाड़ी आसपेलि सीम पाट वाले वैलिए रीती हईप सीम वाले वैलिए रीतील हईप डिशंबर 17 सीम नमुक रिलीसी वरान फाद फासिल विलन सीम एक्सपेलि राष्मिक मंदन नायक वरुद राष्मिक मंदन क्यारक्ट बेस्ड सोंग आउटा श्रीवल्ली क्यारक्टर राष्मिक मंदन वरुद नमें फाद फासिल और सर्वेवल मूवी और मणिडिचल कथ फाद फासिल फादर फासिल डायरेक्ट सीम मलयन कुंजर सीम सो रजिष विजयन नायक वरुद क्यों महेश नारायणन सीम निर्मित सो सीम क्रिस्मसी रिलीसी वरान साध्यता क्यों नमुक कामायण बेसल वरुद बिग बजट मूवी और 500 crore वरुद सीम ना प्रभास नायकन वरुद आदि पुरुष सीम सो 2022 आगस्ट सीम रिलीस प्लान सैफ अली खान विलन रावणन सो सैफ अली खान षूट कंप्लीट क्यों कृति सोनु नायक वरुद सो और 3D मूवी नमुक का
അരന്മന എന്നുള്ള സിനിമയുടെ പാർട്ട് 3. സോ നമ്മുടെ ആര്യ രാഷിക എന്നൊക്കെ ലീഡിംഗ് റോൾ വരുന്നൊരു സിനിമയാണ്. ഒക്ടോബർ 14 നമുക്ക് C5 ഈ ഒരു സിനിമയുടെ റൈറ്റ്സ് ആൾറെഡി സ്വന്തമാക്കിയിട്ടുണ്ട്. അത് ഒഫീഷ്യലി കൺഫേം ചെയ്തിരിക്കുകയാണ്. ഒക്ടോബർ 14 നമുക്ക് ഈ ഒരു സിനിമ തിയേറ്ററിൽ റിലീസിന് വരുമെന്നുള്ളൊരു കാര്യങ്ങളും കൺഫേം ചെയ്തിട്ടുണ്ട്. നമുക്ക് കാത്തിരിക്കാം. സോംബി റെഡി എന്ന് പറയുന്നൊരു തെലുങ്ക് മൂവി. സോ ആ മൂവിയുടെ ഒഫീഷ്യൽ തമിഴ് ഡബ്ബും ആൻഡ് എക്സ്പെഷ്യലി നമ്മുടെ മലയാളം ഡബ്ബും ഇപ്പോൾ നമുക്ക് ഒക്ടോബർ 17 സി കേരളത്തിൽ വരും എന്നുള്ള കാര്യങ്ങൾ ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടുണ്ട്. നമുക്ക് കാത്തിരിക്കാം. ആൻഡ് ഇതൊരു സോംബി മൂവിയാണ്. 2010 നമുക്ക് റിലീസ് ചെയ്ത പത്തേ മാരി എന്ന് പറയുന്നൊരു സിനിമ ഇപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. 6 ആൻഡ് എക്സ്പെഷ്യലി വളരെ വലിയ രീതിയിൽ ഉള്ളിൽ തങ്ങി നിൽക്കുന്ന ഒരു ക്യാരക്ടർ കൂടിയാണ്. നല്ലൊരു ബെസ്റ്റ് പടം കൂടിയാണ്. ആൻഡ് നമ്മുടെ നാരായണൻ എന്ന് പറയുന്നൊരു ക്യാരക്ടറിൽ മമ്മൂട്ടി കസറി ഒരു പടം കൂടിയാണ്. എത്ര പേർക്ക് ഈ ഒരു സിനിമ ഫേവറേറ്റ് ആണെന്നുള്ളത് കമൻറ്റിൽ ലീവ് ചെയ്യുക. പീസ് മേക്കർ എന്ന് പറയുന്നൊരു സീരീസ് നമ്മുടെ DC ജോൺസിന നായകനായിട്ട് വരുന്ന ഒരു R-rated സീരീസാണ്. എക്സ്പെഷ്യലി അത് നമുക്ക് June 2022 നമുക്ക് റിലീസിന് വരുമെന്നുള്ളൊരു കാര്യങ്ങളിപ്പോൾ ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടുണ്ട്. HBO Max നമുക്ക് വരാൻ പോകുന്നത്. ചലോ എന്ന് പറയുന്നൊരു തെലുങ്ക് മൂവി ആൾറെഡി തിയേറ്ററിലൊക്കെ റിലീസ് ചെയ്തൊരു പഴയ മൂവിയാണ്. ഹിറ്റായിട്ടുണ്ട്. എക്സ്പെഷ്യലി രാഷ്മിക മന്ദാനയാണ് നായികയായിട്ട് പറയുന്നത് ആ ഒരു സിനിമയിൽ. സോ അതിൻ്റെ ഒരു തമിഴ് ഡബ്ബ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. എൻ്റെ താല്പര്യമുള്ള ആൾക്കാർ ഒന്ന് വേണമെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ആൻഡ് തമിഴ് അരസൻ എന്ന് പറയുന്നൊരു തമിഴ് മൂവി, വിജയ് ആൻ്റണി ലീഡിംഗ് റോളിൽ വരുന്ന, രംഭിയ നമ്മീഷ് നായികയായിട്ട് വരുന്ന, സുരേഷ് ഗോപിയൊക്കെ ലീഡിംഗ് റോളിൽ വരുന്നൊരു സിനിമയാണ്. ഇതൊരു ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ മൂവിയാണ്. സിനിമയുടെ ഡിജിറ്റൽ റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നത് C5 ആണെന്നുള്ളൊരു കാര്യങ്ങൾ നമുക്ക് ആൾറെഡി കൺഫേം ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ 30 തിയേറ്ററിൽ ഈ ഒരു സിനിമ വരുമെന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം. ഒക്ടോബർ 30 നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വെള്ളം എന്ന് പറയുന്ന സിനിമയുടെ കോംബോയിൽ വരുന്ന ആരോ ഡയറക്ടേഴ്സും വേറൊരു സിനിമ ചെയ്യാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ നമുക്ക് വരുന്നതായിരിക്കും. സോ അതിനകത്ത് സണ്ണി വെയിനായിരിക്കും നായകനായിട്ട് വരുന്നതും ടൈറ്റിൽ ലുക്ക് നമുക്ക് അന്ന് അനൗൺസ് ചെയ്യുമെന്നുള്ളൊരു കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. നമുക്ക് കാത്തിരിക്കാം. ആൻഡ് പ്രഭാസിൻ്റെ ഒരു ബിഗ് ബജറ്റ് മൂവി ആൾവേസ് നമുക്ക് പറയുകയാണെങ്കിൽ ഒരു 500 crore ബഡ്ജറ്റിൽ ഒരുങ്ങുന്നൊരു സിനിമയാണ് സലാർ എന്ന് പറയുന്നൊരു സിനിമ. ശ്രുതി ഹാസനാണ് നായികയായിട്ട് വരുന്നത്. ഒരു നെഗറ്റീവ് ക്യാരക്ടറിലും ശ്രുതി ഹാസൻ വരും എന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. നാഗശ്വനാണ് ഈ ഒരു സിനിമ നിർമ്മിക്കുന്നത്. ആൻഡ് എക്സ്പെഷ്യലി ഹംബാല ഫിലിംസാണ് സിനിമ തയ്യാറാക്കുന്നത്. 2022 ഒരു 40 ഈ ഒരു സിനിമ റിലീസിന് വരാനുള്ളൊരു പ്ലാനിങ് ആണെന്നുള്ളൊരു കാര്യങ്ങൾ നമുക്ക് കേൾക്കുന്നുണ്ട്. സോ എക്സ്പെഷ്യലി അതേ സമയത്ത് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അത് മാറ്റാനൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ KGF സിനിമയുടെ Chapter 2 അന്നാണ് നമുക്ക് വരുന്നതെന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. ആൻഡ് അതുപോലെ തന്നെ ടീസർ ഈ ഒരു മൂവിയുടെ ഒക്ടോബർ 23 നമുക്ക് റിലീസിന് വരുമെന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. പ്രഭാസിൻ്റെ ബർത്ത്ഡേയാണ് ഒക്ടോബർ 23. സോ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഒരു 5 ഈ ഒരു സിനിമ റിലീസിന് വരുമെന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. ആൻഡ് എമ്പുരാൻ എന്ന് പറയുന്നൊരു സിനിമ, നമ്മുടെ ലൂസിഫർ എന്ന് പറയുന്നൊരു സിനിമയുടെ Part 2 നമ്മുടെ പൃഥ്വിരാജ് കുമാരൻ ലീഡിംഗ് ഡയറക്റ്റ് ചെയ്യുന്നൊരു സിനിമയാണ്. നമ്മുടെ ലാലേട്ടനാണ് നായകനായിട്ട് വരുന്നത്. സോ അതൊരു ബിഗ് ബജറ്റായിട്ട് ലൂസിഫറിനെ കണ്ടിട്ടും വളരെ വലിയ രീതിയിലൊരു ബിഗ് ബജറ്റായിട്ട് എടുക്കാനാണ് പ്ലാൻ ചെയ്യുന്നതെന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു സിനിമയുടെ തിരക്കഥയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. സിനിമയുടെ ഷൂട്ട് നമുക്ക് നെക്സ്റ്റ് ഇയറിലായിരിക്കും ആരംഭിക്കാം എന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. സോ അതേസമയത്ത് തന്നെ ആടുജീവിതം എന്ന് പറയുന്നൊരു സിനിമ ഉണ്ട് നമ്മുടെ പൃഥ്വിരാജ് കുമാരൻ്റെ. സോ ഒരു ആടുജീവിതം എന്ന് പറയുന്നൊരു സിനിമ കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും നമുക്ക് ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ Part 2 ആരംഭിക്കാം എന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. പുറത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ ഈ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ വരുമെന്നുള്ളൊരു കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. 2022 ഒരു സെക്കൻഡ് ഹാഫ് ഒക്കെ ആവും സിനിമയുടെ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. 2023 ഒരു സെക്കൻഡ് ഹാഫ് ഒക്കെ ആവും നമുക്ക് സിനിമ റിലീസ് ചെയ്യാനായിട്ട്. നമുക്ക് കാത്തിരിക്കാം. ആൻഡ് കാളിയൻ എന്ന് പറയുന്നൊരു സിനിമ പൃഥ്വിരാജിൻ്റെ ഒരു ബിഗ് ബജറ്റ് മൂവിയാണ്. ഈ ഒരു മൂവി ഡ്രോപ്പ് ചെയ്യും എന്നുള്ളൊരു ന്യൂസും കാര്യങ്ങളൊക്കെ വളരെ വലിയ രീതിയിൽ ഇപ്പോഴും റൂമറായിട്ട് സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പറ്റി ഒരു സിനിമ ഡ്രോപ്പ് ചെയ്യോ അല്ലെങ്കിൽ ഒരു സിനിമ നടക്കുമില്ല എന്നുള്ളൊരു കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിപ്പോൾ പൃഥ്വിരാജനും റീസെൻ്റ് ടൈമിൽ നമുക്ക് ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. 2018 ഈ ഒരു സിനിമ ആൾറെഡി അനൗൺസ് ചെയ്തതെന്നാണ് പറയുന്നത്. ആൻഡ് എക്സ്പെഷ്യലി നെക്സ്റ്റ് ഇയറിൽ ഈ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിക്കും. ഈ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിക്കുന്ന അതേ സമയത്ത് തന്നെ ഇതൊരു ബിഗ് ബജറ്റായിട്ട് എടുക്കാനാണ് പ്ലാൻ ചെയ്യുന്നതെന്നുള്ളൊരു കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. നമുക്ക് കാത്തിരിക്കാം. 2023 സിനിമ നമുക്ക് റിലീസിന് വരാനും ഒരു സാധ്യത. തുറമുഖം എന്ന് പറയുന്നൊരു സിനിമ നമ്മുടെ നിവിൻ പോളി നായകനായിട്ട് വരുന്നൊരു സിനിമയാണ്. ജോജു ജോർജ് ആൻഡ് അതുപോലെ തന്നെ ഇന്ദ്രജിത്ത് ആൻഡ് അതുപോലെ തന്നെ മാരിയ അർജുൻ ഒക്കെ തന്നെ ലീഡിംഗ് റോൾ വരുന്നൊരു സിനിമയാണ്. സിനിമയുടെ ഒരു അപ്ഡേറ്റ് നമുക്കിപ്പോൾ കേൾക്കുന്നത്, നിവിൻ പോളിയുടെ ബർത്ത്ഡേ ഒക്ടോബർ 11 നാളെ നമുക്ക് ഈ ഒരു സിനിമയുടെ ഒരു റിലീസ് അപ്ഡേറ്റ് ഉണ്ടാകും എന്നുള്ളൊരു കാര്യങ്ങളാണ്. തിയേറ്ററിലായിരിക്കും സിനിമ റിലീസിന് വരാം. കാത്തിരിക്കാം. ആറാട്ട് എന്ന് പറയുന്നൊരു സിനിമ നമ്മുടെ ലാലേറ്റ നായകനായിട്ട് വരുന്നൊരു സിനിമയാണ്. സോ സിനിമ ഒരു പക്കാ മാസ് ക്ലാസ് ജേണലിൽ വരുന്നൊരു സിനിമയാണ്. സിനിമയുടെ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് ഉടനെ തന്നെ വരും എന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. എൻ്റെ ആ ഒരു അപ്ഡേറ്റ് വന്നതിന് ശേഷം സിനിമയുടെ ഒരു ട്രെയിലർ വരും എന്നുള്ളൊരു കാര്യങ്ങൾ, ട്രെയിലർ വരുന്നതിന് മുന്നേ തന്നെ ഒരു ലിറിക്കൽ സോങ് വരും എന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. ആൻഡ് എക്സ്പെഷ്യലി നമുക്ക് ഈ ഒരു സിനിമയുടെ റിലീസ് ഈ ഒരു മന്ത് ലാസ്റ്റിനുള്ളിൽ ഉണ്ടാകാനൊരു സാധ്യത വളരെ കൂടുതലാണെന്നുള്ളൊരു കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. സോ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. സോ ഒരു റിലീസല്ല, ഇതിൻ്റെ ലിറിക്കൽ സോങ് സിനിമ ഈ ഒരു വർഷം തന്നെ റിലീസ്